പാരസ് പോഡ്നസ് കേരളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ഥാനാർത്ഥി ഡോക്ടർ ജയ ജേക്കബ് ഫുട്ബോൾ അടയാളത്തിൽ തൃക്കാക്കര മണ്ഡലത്തിൽ മത്സരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി കേരളത്തിന്റെ പ്രിയങ്കരിയായ ടീച്ചറമ്മ ലോകത്തിന്റെ ആകെ അഭിവാദ്യ നിപ്പ വൈറസിനെ പ്രതിരോധിക്കാൻ ജനസമൂഹത്തെ കൂടെ നിർത്തി നിന്നോടൊപ്പം കടന്നു വരികയാണ്. ഫുട്ബോൾ മലയാളത്തിൽ ഈ മണ്ഡലത്തിൽ നിന്ന് ജനവിധിയിലുള്ളൊപ്പം കോവിഡ് പ്രതിരോധത്തിൽ ലോകത്തിൽ ഉദാത്തമായ മാതൃക എത്തിച്ച മലയാള കരയുടെ പ്രിയങ്കരിയായി സമ്മേളന നടപടികൾ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാന്യയായ മന്ത്രി ശൈലജ ടീച്ചറെ ഏറെ ആദരവോടുകൂടി ക്ഷണിക്കുകയാണ്. ബഹുമാന്യരായ നേതാക്കളെ, നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള സ്ഥാനാർത്ഥി ഡോക്ടർ ജെ ജേക്കബ് ഇവിടെ വന്നു ചേർന്നിട്ടുള്ള ബഹുമാന്യരായ മുഴുവൻ സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, അത്യധികം ആവേശകരമായ ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ് കേരളത്തിൽ നടക്കുന്നത്. ഇത്തവണ കേരളത്തിൻ്റെ ചരിത്ര ജനാധിപത്യ മുന്നണിയുടെ തുടർഭരണം ഉണ്ടാകുമെന്ന് നമ്മൾ ഉറപ്പിച്ചു പറയുകയാണ്. ഈ നാട്ടിലെ ജനങ്ങൾ അവർക്ക് ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയ, ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയ ഇടതുമുന്നണി ഭരണത്തിൻ്റെ തുടർച്ചയുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. ഈ ഭരണത്തിനൊരു തുടർച്ചയുണ്ടായാൽ മാത്രമേ നമ്മൾ നടത്തിയ മിഷനും വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവും ഹരിത കേരള മിഷനും ലൈഫും അത് ഒട്ടേറെ മുന്നോട്ട് വന്നു. അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഗുണഫലം ഗവൺമെൻറ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പൂർണ്ണമായി ജനങ്ങൾക്കത് അനുഭവയോഗ്യമാകാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരണമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കഴിഞ്ഞ തവണ തിരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ നമ്മളൊരു മാനിഫെസ്റ്റോ പുറത്തിറക്കി, തിരഞ്ഞെടുപ്പ് പ്രകടന പത്രിക. 600 കാര്യങ്ങൾ ചെയ്യുമെന്ന് നമ്മൾ നിർദ്ദേശിച്ചിരുന്നു. അതിലെ 580 കാര്യങ്ങളും നമ്മൾ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഗവൺമെൻറ്. നിങ്ങൾ ചോദിക്കുന്ന ബാക്കി 20 എവിടെയാണ്? 20 ഉപേക്ഷിക്കുന്നില്ല. ചില കാര്യങ്ങൾ, ചില ലാൻഡ് അക്വിസിഷൻ നടപടിക്രമങ്ങളുണ്ട്, ചില പ്രൊസീജിയർ പൂർത്തിയാകാനുണ്ട്, അതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ അർത്ഥത്തിൽ അതും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ 100% ജനങ്ങളോട് പറഞ്ഞ ഒരു ഗവൺമെൻറ്റാണ് ഇപ്പം കാലാവധി പൂർത്തിയാക്കിയിരിക്കുന്നത്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് യു ഡി എഫും ഒരു മാനിഫെസ്റ്റോ പുറത്തിറക്കിയിരുന്നു. എന്തൊക്കെയാ പറഞ്ഞത്? ഒരു വീട്ടിലൊരാൾക്ക് ജോലി എന്തൊക്കെയോ പറഞ്ഞിരുന്നു, ഡിപ്പോസിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും നടപ്പിലാക്കിയിട്ടില്ല. ഇതൊക്കെ എവിടെ? അപ്പൊ അവരെന്താ ചെയ്തെന്നറിയോ, ഈ പ്രകടന പത്രിക വെബ്സൈറ്റിൽ നിന്ന് ഡിലീറ്റ് ആക്കി. തീർന്നല്ലോ പ്രശ്നം. ഒന്നും നടപ്പിലാക്കിയിട്ടില്ലെങ്കിലും ഞങ്ങള് ഈ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക കയ്യിൽ പിടിച്ചിട്ടാണ് 5 വർഷവും ഭരിച്ചത്. നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, അദ്ദേഹം എല്ലാ മാസവും മന്ത്രിമാരെ വിളിച്ച് ചേർന്നു. എല്ലാ ആഴ്ചയും ക്യാബിനറ്റിന് പ്രത്യേക അജണ്ടയുണ്ട്. വികസന പ്രവർത്തനങ്ങൾ, പ്രത്യേകം പാസ്സാക്കേണ്ടുന്ന നിയമങ്ങൾ, ഇതൊക്കെ ക്യാബിനറ്റിൻ്റെ. എന്നാൽ ഒരു അനൗപചാരിക ക്യാബിനറ്റ് ചേരാറുണ്ട്. ഞങ്ങൾ മന്ത്രിമാരെ എല്ലാം വിളിച്ചിരുത്തി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നൊരു രീതി. അവിടെ ശരിക്ക് ഒരു ഹെഡ് മാസ്റ്റർ പോലെ ഞങ്ങളോടെല്ലാം പിണറായി ചോദിക്കും, നിങ്ങളുടെ വകുപ്പിൽ പ്രകടന പത്രികയിൽ പറഞ്ഞ ഏതേത് കാര്യങ്ങൾ തുടങ്ങി എത്രത്തോളം എത്തി, എപ്പോൾ പൂർത്തിയാകും, 1 വർഷം കൊണ്ട് പൂർത്തിയാവുന്നത്, 2 വർഷം കൊണ്ട് പൂർത്തിയാവുന്നത്, 5 വർഷം കൊണ്ട് പൂർത്തിയാവും, റിപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ ആ യോഗത്തിന് പോകുമ്പോൾ വെറും കൈയോടെ പോയാൽ ശരിയാവില്ല. അതുകൊണ്ട് ഓരോ മന്ത്രിമാരും ഞങ്ങളുടെ വർക്കിൻ്റെ പ്രോഗ്രസ് കൃത്യമായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ആ യോഗത്തിൽ പങ്കെടുക്കാറ്. അങ്ങനെയൊരു മോണിറ്ററിംഗ്, അങ്ങനെയൊരു കൃത്യമായിട്ടുള്ള പരിശോധന നടത്തി പോകുന്നത് കൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളുടെ വകുപ്പിൻ്റെ കാര്യങ്ങൾ ചെയ്ത് പൂർത്തിയാക്കാൻ സാധിച്ചു. അതുകൊണ്ടാണ് 100% കാര്യങ്ങളും എന്ന് പറയാൻ സാധിക്കുന്നത്. ഈ ഗവൺമെൻറ് പ്രഖ്യാപിച്ചാൽ അത് നടപ്പിലാക്കും. യു ഡി എഫ് ഇപ്പോഴൊരു പ്രകടന പത്രിക പ്രഖ്യാപിച്ചിട്ടുണ്ട്, എൽ ഡി എഫും പ്രകടന പത്രിക പ്രഖ്യാപിച്ചിട്ടുണ്ട്. 600 കാര്യങ്ങൾ നടപ്പിലാക്കിയ ഗവൺമെൻറ് ഇത്തവണ 900 കാര്യങ്ങൾ ഉൾപ്പെടുന്ന പ്രകടന പത്രികയാണ് പുറത്തിറക്കിയത്. ഇത്തവണ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ തുടങ്ങിയ എല്ലാ മിഷനുകളും തുടരും, എല്ലാ വികസന പ്രവർത്തനങ്ങളും തുടരും. ഞങ്ങൾ പാവപ്പെട്ടവരുടെ സാമൂഹ്യക്ഷേമ പെൻഷൻ 1600 നിന്ന് 2500 രൂപയായി വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞു. 600 രൂപയായിരുന്നു ഈ ഗവൺമെൻറ് വരുമ്പോൾ. 600 നിന്ന് 1600 ആക്കിയിട്ടുണ്ടെങ്കിൽ 1600 നിന്ന് 2500 ആക്കുമെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കവും വേണ്ട. ഞങ്ങൾ 3000 ആക്കുമെന്ന് പറഞ്ഞു. ആ ലേലം പിടിക്കുമ്പോൾ പറഞ്ഞിരുന്നേ ഉള്ളൂ കേട്ടോ, ഞങ്ങൾ 3000 ആക്കും. ഇവിടെ കഴിഞ്ഞ തവണയുള്ള 600 രൂപ മര്യാദക്ക് കൊടുക്കാത്ത നിങ്ങളാണോ 3000 കൊടുക്കാൻ പോകുന്നത്? നിങ്ങൾക്ക് പറയുന്നതിനൊരു വിഷമവും ഇല്ല കേട്ടോ. എത്ര വേണമെങ്കിലും പറയാം, 30000 എന്നും പറയാം. പക്ഷേ നിങ്ങൾ പറയുന്നത് ഒരിക്കലും ചെയ്യാറില്ല. നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞു എൽ ഡി എഫ് നടപ്പിലാക്കാൻ കഴിയുന്ന കാര്യമേ പറയൂ, പറഞ്ഞാൽ അത് നടപ്പിലാക്കിയിരിക്കും. അതാണ് എൽ ഡി എഫിൻ്റെ പ്രത്യേകത. ഇത് പിണറായി ഈ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞു. നമ്മൾ ചെയ്യാൻ കഴിയുന്ന കാര്യം മാത്രമേ പറയാറുള്ളൂ. ഞങ്ങൾ വകുപ്പിലും എല്ലാം അങ്ങനെയാണ്, വെറുതെ വാഗ്ദാനം കൊടുത്തിടുക, അതല്ല. ചൊല്ലുമ്പോൾ ഒരു ഉത്തരവും ഇല്ലാതെ പകച്ചു നിൽക്കുകയാണ് വൻകിട രാജ്യങ്ങളടക്കം നമ്മുടെ കേരളത്തിലെ മറ്റ് സംസ്ഥാനങ്ങളും. അവിടെയാണ് ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് പരിഹാരവുമായി മുന്നോട്ട് വന്നത്. വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീടുണ്ടാക്കുക, ഇതത്ര എളുപ്പമൊന്നുമല്ല. ഇതിനെവിടുന്ന പണം? സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ എവിടുന്ന പണം വരുന്നത് ഈ കാര്യമൊന്നും ചെയ്യാൻ? നമുക്ക് പദ്ധതി വിഹിതം കിട്ടണം. നമ്മുടെ നികുതി പണമെല്ലാം നമ്മുടെ ഫെഡറൽ ഭരണഘടന അനുസരിച്ച് കേന്ദ്രത്തിലേക്കാണ് പോകുന്നത്. അത് കോൺഗ്രസ് ഭരിച്ചാലും ബി ജെ പി ഭരിച്ചാലും ഇവിടെ ആര് ഭരിച്ചാലും നികുതി വിഹിതം കേന്ദ്രത്തിലേക്ക് പോകുന്നു. അവർ കുട്ടികളെയും കുടുംബത്തെയെല്ലാം കൂട്ടി നഗരത്തിലേക്ക് ചേക്കേറുന്നു. നഗരത്തിൻ്റെ പകിട്ട് കണ്ട് എന്തെങ്കിലും ഒരു നല്ല ജോലിയൊക്കെ തരപ്പെടുത്താൻ കഴിയും എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് നഗരത്തിലേക്ക് വരുന്നത്. എന്നാൽ അവർക്ക് വാടകയ്ക്ക് എടുത്തിട്ട് ജോലി കിട്ടുന്നവരെ താമസിക്കാനോ ജോലി അന്വേഷിക്കാൻ ഇറങ്ങി പുറപ്പെട്ട് യാത്ര ചെയ്യാനോ കയ്യിൽ 5 പൈസ ഉണ്ടാവില്ല. അപ്പോൾ അവർ നഗരത്തിന് വെളിയിൽ കോവിലാലിൻ്റെ കരയിൽ അവരവിടെ ചെറിയ കടലാസ് ടെൻ്റൊക്കെ കെട്ടി അതിനകത്ത് തന്തി ഉറങ്ങും. ആ കടലാസ് ടെൻ്റുകൾ കൂടി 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 വന്ന് ബോംബെയിലെ ധരാവി പോലുള്ള വലിയ ചേരികളായി രൂപപ്പെടും. അത് ഭൂമിയിലെ നരകങ്ങളാണ്. ആ നരകത്തിൽ മലമൂത്ര വിസർജനവും കിടന്നുറങ്ങലും എല്ലാം ഒരേ സ്ഥലത്താണ്. നിങ്ങൾ സ്ലം ഡോഗ് മില്യണയർ എന്നുള്ള സിനിമ കണ്ടിരിക്കും, പണ്ട് ഇറങ്ങിയിട്ട് കുറേ കാലമായി.
അതിനകത്ത് ഈ വലിയ വലിയ ആളുകൾ താമസിക്കുന്ന ഹോട്ടലുകളിൽ നിന്ന് ബാത്റൂമിൽ നിന്നൊക്കെ ഒഴുകി വരുന്ന വെള്ളം അവസാനം ഒരു നീല നിറയായിട്ട് ഇങ്ങോട്ട് വരും. അത് വന്നിട്ട് ഈ ചേരിയിലെ ചില കുഴികളിൽ നിറയും. അതാണ് അവരുടെ തടാകം, അവരുടെ സ്വിമ്മിംഗ് പൂൾ, അവരുടെ കുട്ടികളെ കുളിപ്പിക്കാനുള്ള ഇടം. ഒരു പാവപ്പെട്ട സ്ത്രീ ആ കൊഴുത്ത വെള്ളത്തിൽ തൻ്റെ കുഞ്ഞിനെ കോരി കുളിപ്പിക്കുന്ന ഒരു രംഗം, അത് ഒറിജിനലാണെന്നാണ് സിനിമാക്കാർ പറഞ്ഞത്. അവിടുത്തെ ഒരു ചേരിയിലെ അത് ഹൃദയ ഭേദകമാണ്. വലിയ സ്വപ്നങ്ങളുണ്ട്, ആ സ്വപ്നങ്ങൾ നടപ്പിലാക്കാൻ നമ്മൾ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടുണ്ട്, അത് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. എല്ലാ വകുപ്പിലും നോക്കൂ, ലൈഫ് മിഷൻ, ലൈഫ് മിഷൻ ഈ ലോകത്തിന് തന്നെ ഒരു മറുപടിയാണ്. അതായത് ലോകത്തിൻ്റെ ഇന്നത്തെ ഒരു വലിയ പ്രശ്നം ഒന്ന് തൊഴിലില്ലായ്മയാണ്, മറ്റൊന്ന് പാർപ്പിട പ്രശ്നമാണ്. ഈ അർബനൈസേഷൻ്റെ ഭാഗമായിട്ട് വലിയ ചേരികൾ രൂപം കൊള്ളുന്നു. അർബനൈസേഷൻ ആൻഡ് സ്ലം ഫോർമേഷൻ ഇതിന്ന് ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. ഗ്രാമങ്ങളിൽ ഒന്നുമില്ലാതായി പോകുന്ന ജനങ്ങൾ, റോഡ് മഴയത്ത് എല്ലാം ഇളകിപ്പോയാൽ റീട്ടയർ ചെയ്യണം, ഒരുപാട് ആവശ്യകതകളുണ്ട്. അതൊന്നും പൂർണ്ണമായിട്ട് നിർവഹിക്കാൻ ഈ പറയുന്ന പദ്ധതി വിഹിതം തികയില്ല. പിന്നെ ഏത് കാശ് എടുത്തിട്ടാണ് പാവങ്ങൾക്ക് വീടുണ്ടാക്കി കൊടുക്കുക? കാശില്ലാത്തത് കൊണ്ട് വീടുണ്ടാക്കേണ്ടതെന്ന് തീരുമാനിക്കുക. എല്ലാ രാജ്യത്തും ഒരു രാജ്യത്തും കൊടുക്കുമെന്ന് സങ്കല്പം ഉണ്ടാക്കിയിട്ടില്ല. നമ്മുടെ ഒരു സംസ്ഥാനത്തും ഇല്ല. ഉത്തർപ്രദേശിലെ വീടില്ലാത്ത ആളുകൾക്ക് യോഗി ആദിത്യനാഥ് എല്ലാവർക്കും വീടുണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉത്തർപ്രദേശിലെല്ലാം കൊച്ചു ടെൻ്റുകളിൽ വെയിലും മഴയും നനഞ്ഞ് ലക്ഷക്കണക്കിന് ജനങ്ങൾ അധിവസിക്കുകയാണ്. എന്നാൽ ഈ കേരളത്തിൽ ഇടതുപക്ഷം വരുമ്പോഴെല്ലാം എല്ലാ മനുഷ്യർക്കും പാർപ്പിടം ഉണ്ടാക്കണമെന്നുള്ളൊരാഗ്രഹം പ്രകടിപ്പിക്കുകയും സാധ്യമായത്ര ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇത്തവണ വളരെ സീരിയസ് ആയിട്ട് നമ്മൾ ചെയ്തു. ഇത്തവണ വീടില്ലാത്തവരുടെ കണക്കെടുപ്പ്